ആൻഡ്രോയിഡ് യൂസേഴ്സ് എല്ലാവരും ഉപയോഗിക്കുന്ന പ്ലേ സ്റ്റോറിൽ നിങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ട്രിക്സ് ആൻഡ് ടിപ്സുകളുണ്ട്. മാത്രമല്ല ലേറ്റസ്റ്റ് ഫീച്ചറുകളും പ്ലേ സ്റ്റോറിലുണ്ട്. ഇപ്പോൾ ആ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സും ലേറ്റസ്റ്റ് ഫീച്ചറുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, യു ആർ വാച്ചിങ് എഫ് ടി ടെക്സ്റ്റ് മീ. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. അത് നമുക്ക് പ്ലേ സ്റ്റോറിലുള്ള ആരുടെ ലേറ്റസ്റ്റ് ഫീച്ചർ എന്താണെന്ന് നോക്കാം. പ്ലേ സ്റ്റോർ ഷെയർ, നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിന്റെ ഫോണിലുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്കോ അവർക്കോ അല്ലെങ്കിൽ സെൻഡ് ചെയ്യാനോ റിസീവ് ചെയ്യാനൊക്കെ നമ്മൾ എക്സൻഡ്രസ് എ പി ഐ ഷെയർ ഇറ്റ് ഇതുപോലുള്ള ഷെയറിംഗ് ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൽ രണ്ടിലും കണക്ട് ചെയ്ത് അങ്ങനെ ഒരുപാട് പണിയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമുക്ക് വേറെ ഒരു ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ ഡിഫോൾട്ടായിട്ട് തന്നെയുള്ള പ്ലേ സ്റ്റോറിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. പ്ലേ സ്റ്റോറിൽ വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷെയർ എന്ന ഫീച്ചറിലൂടെ നമുക്ക് അവർക്ക് വേണ്ടുന്ന ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന ആപ്ലിക്കേഷൻ റിസീവ് ചെയ്യാനും അവർക്ക് വേണ്ടുന്ന സെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് സാധിക്കും. ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടുന്ന സെൻഡ് ചെയ്യാനും നമുക്ക് വേണ്ടുന്ന റിസീവ് ചെയ്യാനും സാധിക്കും. അതെങ്ങനെയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് മുകളിലുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ മൈ ആപ്സ് ആൻഡ് ഗെയിംസ് എന്ന് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് എടുക്കുക. അതെടുത്താൽ നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ഇൻസ്റ്റാൾഡ് ലൈബ്രറി അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഷെയർ എന്ന പുതിയ ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ സെൻഡ് റിസീവ് എന്ന രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ സെൻഡ് ചെയ്യുന്നതാണെങ്കിൽ ഇവിടെ സെൻഡ് എന്നത് കൊടുക്കുക. സെൻഡ് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത ശേഷം ഈ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് റിസീവർ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ സെൻഡ് ചെയ്യുന്ന ഫോൺ റിസീവ് ചെയ്യുന്ന ഫോണിൽ അവിടെ റിസീവ് കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു റിസീവ് ചെയ്യുന്ന ഫോണിൻ്റെ പേര് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്ന ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഫോണിലൊരു കോഡ് വരുന്നതായിരിക്കും. റിസീവ് ചെയ്യുന്ന ഫോണിലുള്ള കോഡ് ജസ്റ്റ് പെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ചെയ്യണ്ടു. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കും. നമ്പർ ടു, ഓട്ടോ പ്ലേ വീഡിയോസ്. അതായത് നമ്മളിങ്ങനെ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ഇടയിലൂടെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. ഗെയിംസിൻ്റെ ആയാലും ആപ്ലിക്കേഷൻ്റെ ആയാലും ഒരു പ്രിവ്യൂ വീഡിയോ ഇടയിലൂടെ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്നവർക്ക് വളരെ പെട്ടെന്ന് അവരുടെ ഇൻ്റർനെറ്റ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോകൾ പ്ലേ ആകുന്ന സമയത്ത് നമ്മുടെ ഇൻ്റർനെറ്റ് നഷ്ടപ്പെട്ടു പോവുകയും നമുക്ക് പ്ലേ സ്റ്റോറിൽ ഒരു ഹാങ് വരികയും ചെയ്യും. നമുക്കൊരു ആവശ്യമില്ലാതെ വെറുതെ ഇത് പ്ലേ ആയിക്കൊണ്ട് നമ്മുടെ ഇൻ്റർനെറ്റ് വെറുതെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ പ്ലേ ആകുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത മുകളിലുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് താഴെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഡോണ്ട് ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഡൺ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ചെയ്യേണ്ടു. നിങ്ങൾക്ക് ഇനി ആര് വീഡിയോ പ്ലേ ആകുന്നൊരു ശല്യം നിങ്ങൾക്ക് ഇനി വരില്ല. ഇനി ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും എല്ലാം സ്റ്റോപ്പായിട്ടുണ്ടാവും. നമ്പർ ത്രീ, ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് ഈ ഒരു രൂപത്തിലായിരിക്കും. നമ്മൾ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്ത് അതിൽ അൺഇൻസ്റ്റാൾ കൊടുക്കലാണ് പതിവ്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു അൺഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ടും അൺഇൻസ്റ്റാൾ ആവുന്നില്ല. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഫയൽസും ഫോൾഡേഴ്സും ഒക്കെ അവിടെ തന്നെ കിടക്കും. നമ്മൾ ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ അൺഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് അതിൻ്റെ ഫയൽസും ഫോൾഡേഴ്സ് ഒന്നും പൂർണ്ണമായിട്ടും ഡിലീറ്റ് ആകുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്താലും അത്രയും സ്റ്റോറേജ് നമുക്ക് വേസ്റ്റ് ആവുകയാണ്. അതിൻ്റെ ഫയൽസും ഫോൾഡേഴ്സ് ഒക്കെ കൂടി നമുക്ക് അത്രയും സ്റ്റോറേജ് വെറുതെ വേസ്റ്റ് ആയി പോകും. നമ്മൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്താലും ഫയൽസ് ഒക്കെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് മുകളിലുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് മൈ ആപ്സ് ആൻഡ് ഗെയിംസ് എന്നതിലേക്ക് വരിക. അവിടെ അപ്ഡേറ്റിൻ്റെ ഇപ്പുറത്തുള്ള ഇൻസ്റ്റാൾഡ് എന്ന സെക്ഷനിലേക്ക് വരിക. അവിടെ വന്ന് നിങ്ങൾക്ക് സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഫ്രീ ആപ്പ് സ്പേസ് എന്ന സെക്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസ് ഒക്കെ വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത ശേഷം അവിടെ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നമ്പർ ഫോർ, പ്ലേ സ്റ്റോറിൽ ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും ഒരുപാട് ഗെയിംസും ആപ്സും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇത് ഓഫ്ലൈൻ ആണോ അല്ലെങ്കിൽ നമുക്ക് ഇന്റർനെറ്റ് വേണ്ടുന്ന ഓൺലൈൻ ആപ്സോ ഗെയിംസോ ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ഓഫ്ലൈൻ ആണോ ഓൺലൈൻ ആണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷന് തന്നെ നൽകുന്നുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആപ്ലിക്കേഷനോ അല്ലെ ഗെയിം ഏതാണോ ആ ഒരു ഗെയിമിൽ അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ആ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിൻ്റെ ഹാഷ് ടാഗിൽ ഇതുപോലെ ഓഫ്ലൈൻ ആണെങ്കിൽ ഓഫ്ലൈൻ എന്നും ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈൻ എന്നും കാണാൻ സാധിക്കും. അത് ഗെയിം ആയാലും ആപ്ലിക്കേഷൻ ആയാലും നിങ്ങൾക്ക് ഈ ഇത് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത ശേഷം മാത്രം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനും ഗെയിംസ് ഒക്കെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ അഞ്ചാമത്തതാണ് ഓട്ടോ അപ്ഡേറ്റ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ ഓട്ടോമാറ്റിക് ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ
ഫോൺ യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക് ഓരോ ആപ്ലിക്കേഷൻ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ അപ്ഡേറ്റ് ആകുന്ന സമയത്ത് നിങ്ങളുടെ ഇന്റർനെറ്റ് നഷ്ടപ്പെട്ടു പോകും, നിങ്ങൾക്ക് അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എനിക്ക് വേണ്ടാത്ത ഒരുപാട് ആപ്ലിക്കേഷൻ ഇങ്ങനെ വെറുതെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും, ഇങ്ങനെ അപ്ഡേറ്റിൻ്റെ ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടുന്ന ആപ്ലിക്കേഷൻ ഏതാണോ ആ ഒരു ആപ്ലിക്കേഷന് മാത്രം നിങ്ങൾക്ക് ഓട്ടോ അപ്ഡേറ്റ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ മാത്രം അപ്ഡേറ്റിൻ്റെ സമയത്ത് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ആപ്ലിക്കേഷൻസ് ഒന്നും വെറുതെ ഇങ്ങനെ അപ്ഡേറ്റ് ആവില്ല, നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് മുകളിലുള്ള 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് താഴെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. ജസ്റ്റ് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് അവിടെ നിങ്ങൾക്ക് ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത താഴെ നിങ്ങൾക്ക് ഡോണ്ട് ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് അങ്ങ് സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം ഡൺ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ചെയ്യേണ്ടത്, നിങ്ങളുടെ എല്ലാ ആപ്ലിക്കേഷൻ്റെയും ഓട്ടോ അപ്ഡേറ്റ് ഇവിടെ ഡിസേബിൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടുന്ന ആപ്ലിക്കേഷൻ മാത്രം, ഓട്ടോ അപ്ഡേറ്റ് വേണ്ടുന്ന ആപ്ലിക്കേഷൻ മാത്രം എടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് മുകളിൽ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ ഇനേബിൾ ഓട്ടോ അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആപ്ലിക്കേഷൻ മാത്രം ഇങ്ങനെ കൊടുത്താൽ ആ ഒരു ആപ്ലിക്കേഷൻ മാത്രം അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവും, വേറൊരു ആപ്ലിക്കേഷൻ്റെ ശല്യം നിങ്ങൾക്ക് വരില്ല. ഇത് മാത്രമല്ല, ഒരുപാട് ഫീച്ചറുകളും ട്രിപ്സ് ആൻഡ് ടിപ്സ് ഒക്കെ ഈ ഒരു പ്ലേ സ്റ്റോറിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ പറ്റിയ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നവർ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സും ഫീച്ചറുകളൊക്കെ അവരും കൂടി അറിയട്ടെ. അപ്പോൾ പുതിയ ടെക്നോളജി വാർത്തകളും വിശേഷങ്ങളും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു സൂൺ.